എല്ലാവർക്കും തോട്ടുങ്കൽ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് നമ്മുടെ പ്ലംബിങ്ങിൻ്റെയും വയറിങ്ങിൻ്റെയും രണ്ടാം ഘട്ട പണികളുടെ ഭാഗങ്ങളാണ്. അപ്പം ആദ്യഘട്ടത്തിൽ നമ്മൾ ഭിത്തിക്കുള്ളിൽ പൈപ്പൊക്കെ ഇട്ട് വയറിങ്ങിൻ്റെ വയറൊക്കെ വലിച്ച് ഇട്ടു. രണ്ടാം ഘട്ടം നമ്മൾ പിന്നെ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്വിച്ച് ബോർഡൊക്കെ ഫിറ്റ് ചെയ്തു. പിന്നെ ടോയ്ലറ്റിൽ എല്ലാ ഫിറ്റിങ്ങുകളും ചെയ്തു. വാഷ് ബേസിന് ചെയ്തു. ഇതൊക്കെ ആണ് നമ്മൾ രണ്ടാം ഘട്ടത്തിൽ ചെയ്തത്. അപ്പം പിന്നെ പ്ലംബിങ്ങിൻ്റെ പൈപ്പെല്ലാം ഫിറ്റ് ചെയ്തു. മുകളിൽ നമ്മൾ കണക്ഷനൊക്കെ കൊടുത്തു വാട്ടർ ടാങ്കിലേക്ക്. അപ്പം ഇങ്ങനെയുള്ള പണികളൊക്കെയാണ് നമ്മൾ രണ്ടാം ഘട്ടത്തിൽ ചെയ്തത്. അതൊക്കെ നമ്മൾ കണ്ടുവരാം. ഇത് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ പ്ലംബിങ് ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ച പൈപ്പ് ഫിറ്റിങ്ങുകളൊക്കെയാണ്. രണ്ടാം ഘട്ട പ്ലംബിങ്ങിന് വേണ്ടി നമ്മുടെ വീടിൻ്റെ സൈഡിൽ പൈപ്പ് ഇടുന്ന ജോലിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടോയ്ലറ്റ് 4 ഒരേ സൈഡിലാണ് വരുന്നത്. അപ്പം അവിടെ നിന്നുള്ള പൈപ്പ് കണക്ഷനാണ് ഈ കാണുന്നത്. അതായത് മുമ്പിലോട്ട് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കയറി ചെല്ലുമ്പോൾ വീടിൻ്റെ വലത്ത് സൈഡിലാണ് ഇത്. നമ്മുടെ ഒരു ചെറിയ പൊയ്കയുണ്ട്, അതിനോട് ചേർന്നുള്ള ഭാഗത്താണിത്. അപ്പം വേസ്റ്റ് വെള്ളം പോകാനുള്ള 2 കുഴി കുത്തിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ടോയ്ലറ്റിൽ നിന്നുള്ളതും ഒന്ന് നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റുകളും. അങ്ങനെ അതിന് വേണ്ടി സെപ്പറേറ്റ് കുഴിയാണ് കുത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കിച്ചണിലേക്ക് പോകാനുള്ള പൈപ്പ് ഇടാനുള്ള സൈഡ് കുഴിച്ചുകൊണ്ടിരിക്കുക. ഇത് നമ്മളെ വേസ്റ്റ് വെള്ളത്തിനുള്ള റിങ്ങാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. 3 അടി താഴ്ചയുള്ള കുഴിയാണ്. അപ്പം ഒരടിയുടെ 3 റിങ്ങാണ് ഒരു കുഴിയിൽ നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിങ്ങിൻ്റെ സൈഡിൽ ചെറിയ ഹോളുണ്ട്. അപ്പം വെള്ളം അവിടുന്ന് മണ്ണിലേക്ക് വലിഞ്ഞു പോയിക്കോളും. അപ്പം 3 റിങ് വെച്ച് നമ്മൾ 2 കുഴിയിലും ഇറക്കുന്നുണ്ട്. റിങ് ഇറക്കി അതിൻ്റെ സൈഡിൽ നമ്മൾ നമ്മുടെ ടൈലിൻ്റെയൊക്കെ വേസ്റ്റ് പീസുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഗ്യാപ്പ് മണ്ണ് വന്നടിയാതെ ഇരുന്നോളും. നമ്മുടെ വേസ്റ്റ് ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പം നമ്മുടെ ടൈലിൻ്റെ പീസൊക്കെ അതിൻ്റെ സൈഡിലിട്ട് നിറയ്ക്കാൻ പോവാണ്. അപ്പം നമ്മുടെ വേസ്റ്റൊക്കെ ഒതുക്കാനുള്ള ഒരു മാർഗം കൂടിയായിരിക്കും. നമ്മുടെ വേസ്റ്റൊക്കെ നമ്മൾ നിറച്ച് കഴിഞ്ഞു. ടൈലിൻ്റെ പീസൊക്കെ അതിനകത്തിട്ട് ഫില്ല് ചെയ്തു. ഇനി മണ്ണിട്ട് മൂടി കൊടുക്കണം. വേണ്ടത് ഇതിൻ്റെയും ഉള്ളിൽ നമ്മൾ സൈഡിലെല്ലാം നിറച്ചു. ഇടയ്ക്ക് ഒരു മാൻഹോൾ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും വന്ന് അടയുകയാണെങ്കിൽ നമ്മൾ മാൻഹോൾ തുറന്ന് അത് നമുക്ക് ഫ്രീ ആയി കൊടുക്കാം. എല്ലാ പൈപ്പിലും താഴെ മാൻഹോളുണ്ട്. വീടിൻ്റെ സൈഡ് വഴി പൈപ്പ് ഇട്ടിട്ടുണ്ട്. 3 സൈഡിലും നമ്മൾ പൈപ്പ് വെള്ളത്തിനുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ടാപ്പ് ഫിറ്റ് ചെയ്ത്. നമ്മുടെ ടെറസാണ്. ടെറസിലേക്ക് നമ്മൾ
പൈപ്പിൻ്റെ കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പം വാർക്കയുടെ മുകളിൽ നേരിട്ട് പൈപ്പ് വെക്കാതെ നമ്മളൊരു പൈപ്പിൻ്റെ പീസ് ക്രോസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വെക്കുന്നത്. കാരണം വാർക്കയിൽ നിന്നുള്ള ചൂട് ഡയറക്റ്റ് പൈപ്പിന് അടിക്കാതിരിക്കും, പൈപ്പ് കേടാവാതിരിക്കാനുള്ള. അതിനുവേണ്ടിയാണ് ഇങ്ങനെ പൊക്കി കൊടുക്കുന്നത്.
നമ്മുടെ ടാങ്കിൽ നിന്ന് കണക്ഷൻ കൊടുക്കുന്ന ഭാഗമാണ് കാണുന്നത്. ടാങ്കിൽ നിന്ന് നമ്മൾ ഒരു പൈപ്പാണ് വെളിയിലോട്ട് വരുന്നത്. അത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് 2 പൈപ്പിലേക്ക് കണക്ഷൻ കൊടുക്കുന്നുണ്ട്. കാരണം ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഒരു പൈപ്പും നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഒരു പൈപ്പും. അപ്പം വെള്ളത്തിന് ഫോഴ്സ് കുറയത്തില്ല. അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ടാപ്പ് തുറന്നു കഴിയുമ്പോൾ മുകളിലത്തെ നിലയിൽ വെള്ളത്തിന് ഫോഴ്സ് കിട്ടിയതാണ്. അപ്പോൾ 2ആയിട്ട് സെപ്പറേറ്റ് പൈപ്പ് അതിന് കൊടുക്കുകയാണെങ്കിൽ 2ഇടത്തും തുല്യമായിട്ട് വെള്ളത്തിന് ഫോഴ്സ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് 2 പൈപ്പ് നമ്മൾ താഴേക്ക് കൊടുക്കുന്നു. ഇത് നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ ഡ്രെയിൻ ഔട്ട് പൈപ്പാണ്. അതായത് വാട്ടർ ടാങ്കിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന് ഒരു പൈപ്പുണ്ട്. നമ്മുടെ വാട്ടർ ടാങ്ക് എന്ന് പറയുന്ന സെൽഫ് ക്ലീനിങ് വാട്ടർ ടാങ്കാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും സെൻട്രൽ ഭാഗം താഴ്ന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു പൈപ്പ് വെളിയിലേക്ക് പോകുന്നുണ്ട്. അപ്പം അടിയിലത്തെ വെള്ളം നമുക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ താഴത്തെ പൈപ്പ് തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടാങ്ക് കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്യാൻ പറ്റും. ഒട്ടും ചെളിയൊന്നും അവശേഷിക്കാതെ മുഴുവൻ വെള്ളവും നമ്മൾക്ക് തുറന്നു വിടാൻ പറ്റും. ടാങ്ക് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതിനു വേണ്ടിയുള്ള പൈപ്പാണത്. ഡ്രെയിനേജ് പൈപ്പാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വെള്ളം നമ്മൾ വരുമ്പോൾ അത് 4 സൈഡിലേക്കും സ്പ്ലിറ്റായിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് വെള്ളം ടാങ്കിലേക്ക് നിറയുന്നത്. അപ്പം അടിയിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അടിയിൽ അടിഞ്ഞു കൂടിക്കോളും. പിന്നെ 4ാമത്തെ പൈപ്പ് നമ്മുടെ ഓവർഫ്ലോ പൈപ്പാണ്. ടാങ്ക് ഓവർഫ്ലോ ആയെങ്കിൽ വെള്ളം താഴേക്ക് പോകാൻ വേണ്ടി ഒരു പൈപ്പ് 4ാമത് ഇട്ടിട്ടുണ്ട്. നമുക്ക് കിച്ചണിൽ നിന്ന് തുടങ്ങാം. ഇത് കിച്ചൺ സിങ്കാണ്. അതിന് നമ്മൾ ഡബിൾ ടാപ്പാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചൂടുവെള്ളത്തിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അവിടെ. പിന്നെ ഇവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ വരാനുള്ളതാണ്. അത് ഫിറ്റ് ചെയ്തില്ല. അത് നമുക്ക് ഈ പണിയൊക്കെ കഴിയുമ്പോൾ അത് ഫിറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ചിമ്മിനി വെക്കണം. അതും ചിമ്മിനി വന്നിരിപ്പുണ്ട്. അത് കമ്പനിയിൽ നിന്ന് ആൾ വന്ന്, ഫാബറിൻ്റെ ചിമ്മിനിയാണ്, ആൾ വന്ന് വെക്കും. പിന്നെ ഇത് ഡൈനിങ് റൂമാണ്. ഡൈനിങ് റൂമിൽ നമ്മുടെ വാഷ് ഏരിയ ആണ്. ഡൈനിങ് റൂമിൻ്റെ വാഷ് ബേസിൻ. കൂട്ടത്തിൽ നമ്മുടെ കബോർഡിൻ്റെ വർക്കുകളെല്ലാം തീർന്നു. ഡൈനിങ് റൂമിൽ നമ്മുടെ TV യൂണിറ്റ് ഇവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ കിച്ചണിൽ മുകളിൽ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചെയ്തു. താഴെ
കബോർഡ് വർക്ക്. പിന്നെ അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ ഒരു കബോർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പണി ബാക്കിയുണ്ട്. ഇത് നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് വെക്കാനുള്ള സ്ഥലമാണ്. അടുത്ത നമ്മുടെ ഒരു കോമൺ ടോയ്ലറ്റാണിത്. അതിനകത്തെ ഫിറ്റിങ്ങുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കണക്ഷനെല്ലാം കൊടുത്തു. വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്നുണ്ട്. ഷവറിൽ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂമാണ്. സ്വിച്ച് ബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് കവർ വെച്ചില്ല. അത് പെയിൻറ്റിങ് കഴിഞ്ഞ് കവർ ഫിറ്റ് ചെയ്യും. ടോയ്ലറ്റിൻ്റെ മുകളിൽ ഒരു സ്പേസ് ഉണ്ട്, സ്റ്റോറേജ് യൂണിറ്റ്. ബെഡ്റൂമിലെ കബോർഡ് വർക്കെല്ലാം കഴിഞ്ഞു. ഇനി പെയിൻറ്റിങ് ഒക്കെ ബാക്കിയുള്ളൂ. ഈ ഡോറ് ഫിറ്റ് ചെയ്തു. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. അതിനകത്തെ ഫിറ്റിങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ഫ്രണ്ട് സൈഡിലുള്ള ബെഡ്റൂമാണ്. ഫിറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നമ്മൾ സ്വിച്ചെല്ലാം ഫിറ്റ് ചെയ്തു. അതിൻ്റെ കവർ വെച്ചിട്ടില്ല. ഇവിടുത്തെ കബോർഡ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം. ഷവറിന് നല്ല ഫോഴ്സ് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ പ്ലംബിങ് ചെയ്തപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് സെപ്പറേറ്റ് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഫോഴ്സിന് കുറവുണ്ടാവില്ല. എല്ലായിടത്തും സ്വിച്ച് ബോർഡ് ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. കവറ് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് കവർ വെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹോം തിയേറ്ററാണ്. അവിടെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ പുറകിലത്തെ യൂട്ടിലിറ്റി ഏരിയയിൽ വാഷിംഗ് മെഷീനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വയറിങ്ങിൻ്റെ പ്ലംബിങ്ങിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് മുകളിൽ വാട്ടർ ടാങ്കിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്, അവിടുത്തെ സീലിംഗ് വർക്കാണ്. വയറിങ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ നമ്മുടെ സീലിംഗ് ലൈറ്റുകളാണ് ഈ കാണുന്നത്. അത് പല കളർ കൊടുത്ത് നന്നായിട്ട് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം നമ്മൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്, ഗസ്റ്റ് ബെഡ്റൂം. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ സെൻട്രൽ ഹാളാണ്. ഇത് ഡബിൾ ഹൈറ്റിൻ്റെ ഏരിയ. മുകൾ വശത്ത് കുറച്ച് സീലിംഗ് ഉണ്ട്, അപ്പോൾ ആ ഭാഗത്തെ ലൈറ്റുകളാണ്. അതിൻ്റെ സെൻട്രൽ ഇനി ലൈറ്റ് വരാനുണ്ട്. ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനുള്ളിലെ സീലിംഗ് വർക്കാണ് ഈ കാണുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായി തന്നെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പ്ലംബിങ്ങിൻ്റെയും വയറിങ്ങിൻ്റെയും വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തുടർന്നുള്ള വീഡിയോ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ ഒരു പ്രത്യേക വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഈ വീഡിയോകളെല്ലാം തുടർന്ന് അടുത്തുള്ള ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ശരി എന്നാൽ, ബൈ ബൈ.